Hello, assalamu alaikum. Welcome back to my channel. This is a bottle crafting video. We have പശ ഡയറക്റ്റ് ആയിട്ടുള്ള തേച്ച് കൊടുക്കുന്നത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പറൊക്കെ ഒട്ടിച്ചപ്പോൾ പശ കലക്കിയ പോലെയാണ് പശ തേച്ച് കൊടുക്കേണ്ടത് ആ ഒരു കോട്ട് അടിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം എന്നാലാണ് ആ പൊങ്ങി നിൽക്കുന്ന നൂലും അതുപോലെ തന്നെ തുണിയൊക്കെ ഒതുങ്ങി നിൽക്കുള്ളൂ അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഫെവിക്കോളാണ് ഫെവിക്കോൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 2 സ്പൂൺ വെള്ളത്തിന് 1 സ്പൂൺ ഫെവിക്കോൾ എന്നുള്ള അളവിൽ വേണം എടുക്കാനായിട്ട് നമ്മൾ ഫെവിക്കോൾ മാത്രമായിട്ട് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കട്ട കുത്തിയിട്ടിരിക്കും അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് വേണം അടിച്ചു കൊടുക്കാൻ അപ്പോൾ ഞാനിവിടെ 2 സ്പൂൺ വെള്ളമാണ് എടുത്തേക്കുന്നത് അപ്പോൾ 1 സ്പൂണ്
നമ്മുടെ ഏകദേശം അളവുണ്ടല്ലോ അത്രയും പശ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിതൊന്ന് ഈ കുപ്പിയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് എവിടെയെങ്കിലൊക്കെ ഒന്ന് ഇത് വിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ ഉണങ്ങിക്കോളും. ഉണങ്ങുമ്പോൾ ഈ ഒരു പശയുടെ പാടൊന്നും ഉണ്ടാവില്ലേ, നമ്മൾ വെള്ളം മിക്സ് ചെയ്തടിക്കണേ കൊണ്ട് ആ ഒരു പാടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇതടിച്ചു കൊടുക്കുക. നമ്മൾ ടിഷ്യൂ പേപ്പർ ചെയ്യാൻ നേരത്തും ഇതുപോലെയാണ് നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ഈ തുണിയുമേയും ഒന്ന് ചെയ്ത് കൊടുക്കാം. പശ തീരെ കുറഞ്ഞു പോകരുത്, എന്നാൽ വെള്ളം അധികം കൂടാനും പാടില്ല. ആ ഒരു ഇതിൽ വേണം നമ്മൾ പശയും വെള്ളം എടുക്കാനായിട്ട്. നമുക്ക് ആ വെള്ളം തൊട്ട് കഴിഞ്ഞാൽ ഒന്ന് ഒട്ടണം. അപ്പോൾ ആ ഒരു രീതിയിൽ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇവിടെയെങ്കിലും ഇത് പൊങ്ങിയിരിക്കുന്നുണ്ട്, പശയൊക്കെ ഒന്ന് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോട്ടും കൂടി അടിക്കുമ്പോൾ അത് നന്നായിട്ട് ഉറച്ചിരുന്നോളൂ. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. പശയും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പാല് പോലത്തെ പരുവത്തിലാക്കിയിട്ട് ഇതൊന്ന് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെയിലത്ത് വെച്ച് നമുക്കൊന്ന് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം അടിച്ചു കൊടുത്ത പശ നന്നായിട്ടൊന്ന് വലിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കോട്ടും കൂടിയും അടിച്ചു കൊടുക്കണം. ഇനി എല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് വാർണിഷും കൂടി ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മുന്നേയായിട്ട് കുറച്ചൊരു ഡെക്കറേഷൻ വർക്കും കൂടി ഈ ബോട്ടിലുമ്പോൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊരു ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് ഞാനിവിടെ എടുത്തേക്കണേ കൊണ്ട് ഞാനിവിടെ കുറച്ച് ബീഡ്സാണ് എടുത്ത് വെച്ചേക്കണേ. പിന്നെ ബട്ടൺസ് എടുത്തേക്കണത് നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഇപ്പോൾ പ്ലെയിൻ കളറാണ്, അല്ല വല്ല ഷർട്ടിൻ്റെ അല്ലെങ്കിൽ കുർത്തിയുടെ ഒക്കെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ ഇതുപോലുള്ള ബട്ടൺസുകൾ വെച്ച് കൊടുത്താലും നല്ല ഭംഗി ഉണ്ടാവും. അപ്പം ഞാൻ ഇതിൻ്റെ വായ് ഭാഗത്ത് മുത്താണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ എന്ത് സാധനമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് മുത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഓരോരുത്തരുടെ ഐഡിയ പോലെ ചെയ്യുക. ഇതിപ്പോൾ നല്ല ചുരിദാറിൻ്റെ തുണിയായ കൊണ്ടാണ് ഞാനിവിടെ മുത്തെടുത്തത്. വായ് ഭാഗത്ത് ഒട്ടിച്ചു കൊടുത്തേക്കണം. മുത്തൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇന്ന് നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് വാർണിഷ് അടിച്ചു കൊടുക്കണം. അപ്പോൾ വാർണിഷ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ നേരത്തെ അടിച്ചു വെച്ചാൽ ആ പശയുടെ ബാക്കി ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. ഇത് രണ്ട് കോട്ടൊക്കെ അടിക്കുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിയായത് കൊണ്ട് നൂലൊക്കെ അവിടെ ഇവിടേക്ക് ഒന്ന് പൊങ്ങിയിരിക്കും. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഉറച്ചിരിക്കാൻ വേണ്ടി ഇതുപോലെ പശ തേച്ച് കൊടുക്കണത് നല്ലതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പശ കുറച്ചും കൂടി അതിലൊന്ന് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ബ്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും ഇതിൻ്റെ മുകളിൽ ആ ഒരു പശ തേച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ നമ്മൾ ചെയ്ത പോലെ അത് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പൊങ്ങിയിരിക്കുന്ന നൂലൊക്കെ ആ ഒരു ഇതിനോട് തന്നെ ചേർന്ന് ഇരുന്നോളും. ഒരു വശത്തോട്ട് ബ്രഷ് അടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് അടിച്ചു കൊടുക്കരുത്, താഴ്ഭാഗത്തോട്ട് മാത്രം ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നൂലൊക്കെ ഒരു വശത്തോട്ട് തന്നെ പതിഞ്ഞിരുന്നോളൂ. നീ നല്ലപോലെ ഒന്ന് വെയിൽ ഒളിച്ചെടുക്കണം. നമ്മൾ വെയിലത്ത് വെച്ച കുപ്പി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി നമുക്കിതുമ്പോൾ ചെറിയൊരു കാര്യവും കൂടി ചെയ്യണം. വേറെ ഒന്നുമല്ല, ഇതുപോലത്തെ 3D ഔട്ട്ലൈനർ വെച്ചിട്ട് നമുക്കിതൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കണം. വേറെ കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ ആ ജോയിൻ വന്നോടത്ത് മാത്രം ഇതുപോലെ ഓരോ ഡോട്ട് ഇട്ടൊന്ന് കൊടുക്കുക. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കുപ്പി ഉടുപ്പിട്ട പോലെ ഇരിക്കും. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഉടുപ്പിട്ട കുപ്പിയാക്കിയിട്ട് നമുക്കിത് മാറ്റാം. അങ്ങനെ നമുക്ക് ഇപ്പോൾ നമ്മൾ ജോയിൻ ചെയ്തേക്കുന്ന പീസ് ഒന്നല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ടൈപ്പായിരിക്കും, അല്ലെങ്കിൽ സ്ക്വയർ ടൈപ്പായിരിക്കും. ഏത് ഷേപ്പാണെങ്കിലും ആ ഒരു ഷേപ്പിനനുസരിച്ച് നമ്മൾ ഇതുപോലെ ഡോട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ കാണുമ്പോൾ നല്ല ഭംഗി തോന്നും. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ ജോയിൻ്റ് ഭാഗത്തും ഇങ്ങനെ ഓരോ ഡോട്ടിട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഗോൾഡൻ കളർ ഉണ്ടെങ്കിൽ ഗോൾഡൻ കളർ എടുക്കുക, സിൽവർ ആണെങ്കിൽ സിൽവർ എടുക്കുക, ഏത് കളറാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ബാക്കി ഭാഗത്തും ഇതുപോലെ നമുക്ക് ഡോട്ടിട്ട് എടുക്കാം.
ഈ ഒരു 3D ഔട്ട്ലൈനർ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ജോയിൻറ്റ് ഭാഗത്തൊക്കെ നന്നായിട്ട് ഡോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്നും ചെയ്യാനൊന്നുമില്ല. ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് കൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ക്രാഫ്റ്റാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ. താങ്ക് യു.